ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മുടെ നെല്ലിമരത്തിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ വന്ന് ഇങ്ങനെ എത്തി നോക്കുന്ന കണ്ടോ? ഇതൊക്കെ കണ്ട് നമ്മുടെ പൂക്കളെയൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്ന് ചായ കുടിക്കാൻ തന്നെ വല്ലാത്തൊരു സുഖമാണ്. നമ്മുടെ റോസാ ചെടിയിലൊരു പുഴുക്കുട്ടം കടന്നു കൂടിയിട്ടുണ്ട്. അപ്പോൾ വേപ്പെണ്ണയും വെള്ളവും കൂടി ഞാൻ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക് അതിനെ ഓട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ സ്നേക്ക് പ്ലാന്റിലുണ്ടോ ബേബി പ്ലാന്റ്സ്, ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. ഒരു കുഞ്ഞു വാവ വരില്ലേ എന്നുള്ളൊരു സന്തോഷം. നമ്മുടെ പയർ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ കുഞ്ഞി വെണ്ട, പ്രായപൂർത്തിയാവാതെ വെണ്ടയ്ക്കൊക്കെ വന്നിട്ടുണ്ട്.